ഞാൻ 2004 കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം ലെക്ചറായിട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ജോലി നോക്കുന്ന സമയത്ത് പ്രിവെൻറ്റീവ് ക്ലിനിക് അതിൻ്റെ ചുമതല നമ്മൾ വഹിച്ചേ മതിയാകും. അപ്പം അങ്ങനെ ഇരിക്കെ ഒരു രോഗിയായി ഒരു മനുഷ്യൻ വരികയാണ്, പട്ടികടിയേറ്റു. അപ്പോൾ ചികിത്സയൊക്കെ ഇങ്ങനെ എഴുതാൻ നേരത്ത് അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, വീട്ടിലെ രണ്ട് നാരകം അതുകൂടെ വെട്ടിക്കളഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. പുള്ളിയെ ഞാനൊന്ന് നോക്കി, പിന്നെ എൻ്റെ ഹൗസ് സർജന്മാരും പുള്ളി ഒന്ന് നോക്കി, പിന്നെ ആ വെളിയിലിരുന്ന 40 രോഗികളും കൂടെ അയാളെ ഒന്ന് നോക്കി. പങ്കായം ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടെ പൊക്കി നോക്കാമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നാരകം വെട്ടിക്കളഞ്ഞത്? അല്ല, അത് പിന്നെ അതുണ്ടെങ്കിൽ ഇളകുമല്ലോ. ആരിളകും? അല്ല, ഈ പേവിഷബാധ ഇളകുമല്ലോ. ഇത് എവിടെയാണ് പഠിച്ചത്? സ്കൂളിൽ എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ആശുപത്രിയിൽ എവിടെയെങ്കിലും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല. ജോലി എന്താ ചെയ്യുന്നത്? കോളേജ് പ്രൊഫസറാ. കാരണം വീട്ടിൽ വെച്ച കുറേ തൈകൾ വെച്ചു, ആ ഇരിക്കുന്ന നാരകം ഇപ്പോഴും ഇതുപോലെ തന്നെയാണ്. അതിൻ്റെ കൂടെ വെച്ച മരങ്ങളൊക്കെ വളർന്നു, അവർക്ക് മക്കളായി, അവരിങ്ങനെ കുടുംബമായിട്ടൊക്കെ ആയി. അപ്പോഴീ നാരകം എന്ന് പറഞ്ഞ സാധനം അങ്ങനെ വളരാറില്ല. അതുകൊണ്ടാണ് ഞാൻ പുള്ളിയൊന്ന് നോക്കിയത്. കാരണം ഒന്നാമത് വളർന്നു കിട്ടാൻ വളരെ പാടാണ്. അങ്ങനെ പടർന്നു കിട്ടിയ ഈ സാധനമാണ് പുള്ളി രണ്ടെണ്ണം വെട്ടിക്കളഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. കോളേജ് പ്രൊഫസറാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടിക്ക് മുട്ട കഴിക്കാൻ കിട്ടുന്ന അപൂർവം ചില സന്ദർഭങ്ങളൊന്നാണ് ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ. പഴയ കാലത്ത് ഈ പട്ടയും മുട്ടയൊക്കെ ആയിരുന്നു ഒരു കോമ്പിനേഷൻ. ഇപ്പം അങ്ങനെയല്ല, പട്ടി ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ പട്ടിക്ക് മുട്ട കൊടുത്തോളി, എന്നിട്ട് നോക്കും. പേവിഷബാധ ഉണ്ടെങ്കിൽ മുട്ട കൊടുത്താൽ പട്ടിക്ക് ഇളകും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എവിടുന്ന് കിട്ടി ഈ അറിവൊക്കെ? അതൊക്കെ അങ്ങനെയാണല്ലോ, അങ്ങനെയുള്ള അറിവുകളൊക്കെ ഉണ്ടല്ലോ, പാരമ്പര്യമായിട്ട് അങ്ങനെയുള്ള അറിവുകളിൽ നിന്നാണല്ലോ ഈ സയൻസൊക്കെ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ നമുക്ക് അതും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മുട്ട കഴിച്ചു കഴിഞ്ഞാൽ ഇളകും എന്നൊക്കെയാണ് പേടി. ഒന്നുമല്ല, പട്ടി കടിയോ എന്തായിക്കോട്ടെ, എന്ത് ഭക്ഷണവും കഴിക്കാം. അവിടെ ഈ ഭീതി വ്യാപാരം, അവിടെയും വരുന്നത് ഈ സ്കൂളിൻ്റെ പടി പോലും കയറിയിട്ടില്ലാത്ത കുറച്ച് ആൾക്കാരാണ്. അത് പാടില്ല, ഇത് പാടില്ല, തൈരും മീൻകറിയും കൂടെ കൂട്ടിക്കഴിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില ടീംസ് ഉണ്ട്. അവരിവിടെയും പ്രത്യക്ഷപ്പെടും. അപ്പോൾ അതുകൊണ്ട് അതിലൊരു കാര്യവുമില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടതൊന്നേ ഉള്ളൂ, ഈ IDRB കുത്തിവയ്പൊക്കെ എടുക്കുമ്പോഴത്തേക്ക് മദ്യം ഒഴിവാക്കുക. വൈകിട്ട് എന്താ പരിപാടി എന്ന് പറയുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇതിച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഈ സാധനം ഒഴിവാക്കി മതിയാകും. പിന്നെ വേറൊരു ചോദ്യമാണ്, ആ അപ്പുറത്തെ പശുവിന് പേയിളകി, ഇന്ന് പാല് കുടിക്കാവോ? പാല് തിളപ്പിച്ച് കുടിക്കാം, കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. തിളപ്പിക്കാതെ കുടിച്ചു കഴിഞ്ഞാലോ? കുടിച്ചു കഴിഞ്ഞാൽ വായിക്കകത്ത് ചെറിയ പോറലോ മുറിവോ അൾസറോ ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ സാധ്യത വരും. അപ്പം അങ്ങനെയാണെങ്കിൽ വാക്സിൻ എടുക്കണം. അതുപോലെ തന്നെ ഇത്തരം മൃഗങ്ങളെ കൊന്ന് അതിൻ്റെ പച്ചമാംസം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, അവർ ഈ ഒരു കുത്തിവയ്പ് എടുക്കേണ്ടതാണ്. ഇനി ഏതെങ്കിലും കാരണവശാലി മൃഗത്തിൻ്റെ വായിലും നുരയും പതയൊക്കെ അതിൻ്റെ കൊമ്പിലോ എവിടെയെങ്കിലുമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ അവിടെയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുത്തിവയ്പ് എടുക്കണം. പല നാട്ടിൻപുറത്തെ പഴയ തലമുറ വന്നിട്ട് പറയും, അയ്യോ അതൊരു പട്ടി കുഞ്ഞായിരുന്നു, അതൊന്ന് ഒന്ന് പോറിയിട്ട് പോയി, അതിന് കുത്തിവയ്പ് എടുക്കണോ? പപ്സിനെ സൂക്ഷിക്കുക. പപ്സ് എന്ന് പറയുമ്പം മറ്റേ പപ്സ് അല്ല, പട്ടിക്കുട്ടി. ഫിസിക്കൽ മെഡിസിൻ ലെക്ചറായിട്ട് ജോലി സമയത്ത് അന്ന് HOD പറഞ്ഞൊരു കഥയുണ്ട്. 1970s ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയെ പിറന്നു വീണ് കുറച്ച് ദിവസമായിട്ടുള്ളൊരു പട്ടിക്കുട്ടി ഒന്ന് കപ്പിയച്ചു പോയി. ആ മെഡിക്കൽ വിദ്യാർത്ഥിനി പേവിഷബാധ അടിച്ചു മരിച്ചു. അതിനുശേഷമാണ് മെഡിക്കൽ കോളേജിൽ പ്രിവെൻറ്റീവ് ക്ലിനിക്, പേവിഷബാധയുടെ ക്ലിനിക്ക് തന്നെ തുടങ്ങിയത്. വലിയ പട്ടികളെക്കാളും ഏറ്റവും അപകടം ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളാണ്. ചിലർ രാജവെമ്പാല കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് കളിപ്പിക്കാറുണ്ട്. ഓ, അത് വലുതായിട്ടില്ലല്ലോ, കുഞ്ഞ് കടിച്ചാലും വലുത് കടിച്ചാലും വിഷം ഒരുപോലെയാണ്. പേവിഷബാധ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട പട്ടികളുടെ അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ വരത്തില്ല. അതുകൊണ്ട് പലരും ഇതിനെ നിസ്സാരമായിട്ട് കാണും. അല്ല,